കൗൺസിലിംഗ് ടോക്കിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. സ്ത്രീയും പുരുഷനും തമ്മിൽ ശാരീരികമായ ചില വ്യത്യാസങ്ങളുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ അതിനേക്കാൾ വലിയ വ്യത്യാസമാണ് അവർ തമ്മിലുള്ള മാനസിക വ്യാപാരങ്ങളിൽ. സ്ത്രീയും പുരുഷനും തമ്മിൽ ഉള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഇന്നത്തെ ടോക്കിൽ പറയാനായിട്ട് പോവുക. നോൺ വെർബലിൻ്റെ കാര്യങ്ങളിൽ സ്ത്രീയാണ് മുന്നിൽ. ഉദാഹരണത്തിന്, സ്നേഹമായിരുന്നാലും ശൃംഗാരമായിരുന്നാലും ദുഃഖമായിരുന്നാലും ഭയമായിരുന്നാലും അത് പ്രകടിപ്പിക്കുവാനും വളരെ വേഗം മനസ്സിലാക്കുവാനുമുള്ള കഴിവ് സ്ത്രീക്കാണ്. കുടുംബാംഗങ്ങളുടെ മുഖത്തിൽ അല്ലെങ്കിൽ പരിചയക്കാരുടെ മുഖത്തിൽ ഉണ്ടാകുന്ന ഒരു ചെറിയ മാറ്റം പോലും പെട്ടെന്ന് അവൾ വായിച്ചെടുക്കും. വെറുപ്പും അതുപോലെ ദേഷ്യവും കൂടുതൽ പ്രകടിപ്പിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള കഴിവ് പക്ഷെ പുരുഷനാണ് കൂടുതൽ എന്നാണ് പറയുക. വെർബലിൻ്റെ കാര്യമാണെങ്കിൽ വിശദമായി പരത്തി പറയുന്ന രീതിയാണ് സ്ത്രീയുടേത്. എന്നാൽ പുരുഷനാണെങ്കിൽ കാര്യങ്ങളെല്ലാം വളരെ ചുരുക്കിയേ പറയാറുള്ളൂ. അതുകൊണ്ടാണ് യാത്ര കഴിഞ്ഞ് വരുന്ന പുരുഷൻ കാര്യങ്ങൾ കുറച്ച് വിശദീകരിക്കുന്നതും യാത്ര കഴിഞ്ഞ് വരുന്ന സ്ത്രീ ഒരുപാട് കാര്യങ്ങൾ വിശദീകരിക്കുന്നതും. കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ കൂടുതലായി പറയാനാണ് സ്ത്രീ ആഗ്രഹിക്കുമ്പോൾ പുരുഷൻ കൂടുതലായി അതീശ മനോഭാവത്തോടുകൂടെ, അതായത് അധികാര മനോഭാവത്തോടുകൂടെ സംസാരിക്കുവാനാണ് കൂടുതൽ താല്പര്യപ്പെടുക. സ്ത്രീ പലപ്പോഴും ചോദ്യ രൂപത്തിലാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. എൻ്റെ മകന് എത്ര മാർക്ക് കിട്ടിയെന്നറിയാമോ എന്ന് അവൾ പറയുമ്പോൾ പുരുഷൻ്റെ ശൈലി സാധാരണ വാക്യ രീതിയായിരിക്കും. എൻ്റെ മകന് 50 മാർക്ക് കിട്ടി എന്ന രീതിയിലായിരിക്കും അയാൾ സംസാരിക്കുക. താല്പര്യങ്ങളുടെ കാര്യമെടുത്താൽ സ്ത്രീ, അവളുടെ താല്പര്യങ്ങൾ കൂടുതലും കുടുംബത്തോട് ബന്ധപ്പെട്ടാണ്. എന്നാൽ പുരുഷൻ്റെ താല്പര്യങ്ങൾ കൂടുതലും പണം, പ്രശസ്തി അതുപോലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടായിരിക്കും. നമുക്കറിയാം, വീട്ടിലെ ജന്മദിനം ചോദിച്ചു കഴിഞ്ഞാൽ എളുപ്പത്തിൽ ഉത്തരം പറയുന്നത് ആരായിരിക്കും? പുരുഷനാണോ കുടുംബാംഗങ്ങളുടെ ജന്മദിനം കൃത്യമായി പറയുന്നത്? സ്ത്രീ ആയിരിക്കുമോ? സ്ത്രീ കൂടുതലും വ്യക്തിനിഷ്ഠമായിട്ട് അല്ലെങ്കിൽ വ്യക്തിഗതമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ പുരുഷൻ കൂടുതലും വസ്തുനിഷ്ഠമായിട്ടാണ് കാര്യങ്ങളെയും ചുറ്റുപാടുകളെയും വിലയിരുത്തുക. അതുപോലെ ഒരേ സമയം തന്നെ പല കാര്യങ്ങൾ ചെയ്യുവാനുള്ള കഴിവ് സ്ത്രീക്ക് കൂടുതലാണ്. എന്നാൽ പുരുഷന് പലപ്പോഴും ടണൽ വിഷനാണ്. ഒരേ ഒരു കാര്യത്തിൽ ശ്രദ്ധ ചെലുത്താൻ മാത്രമേ അവനെ കൊണ്ട് സാധിക്കാറുള്ളൂ. ഇന്ദ്രിയങ്ങളുടെ കാര്യമെടുത്താൽ സ്ത്രീക്കാണ് ഇന്ദ്രിയങ്ങളുടെ കാര്യത്തിൽ കഴിവ്, ശക്തി കൂടുതൽ എന്ന് നമുക്ക് പറയാം. മധുരവും പുളിയും കൂടുതൽ സ്ത്രീ മനസ്സിലാക്കുമ്പോൾ പുരുഷൻ കൂടുതൽ മനസ്സിലാക്കുന്നത് ഉപ്പും കയ്പുമാണ്. വീട്ടിൽ ഉപ്പിനെ കുറിച്ച് അല്ലെങ്കിൽ ഉപ്പിൻ്റെ കാര്യത്തെക്കുറിച്ച്, ഭക്ഷണപദാർത്ഥങ്ങളിലെ ഉപ്പിനെക്കുറിച്ച് കൂടുതൽ പരാതി പറയുന്നത് ആരാണ് ഇന്ന് ഇനി ശ്രദ്ധിക്കുക നിങ്ങൾ. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഘ്രാണശക്തിയാണ്, മണക്കുവാനുള്ള കഴിവ്. പുരുഷനേക്കാളും സ്ത്രീക്ക് മണത്തറിയുവാനുള്ള കഴിവ് കൂടുതലെന്നാണ് പറയുക. കുടുംബാംഗങ്ങളെപ്പോലും മണം കൊണ്ട് തിരിച്ചറിയുവാനുള്ള ശേഷി സ്ത്രീകൾക്കാണ് എന്ന് പറയാറുണ്ട്. കാഴ്ചയുടെ കാര്യമാണെങ്കിൽ സൂക്ഷ്മമായി കാണുവാനും മനസ്സിലാക്കുവാനുമുള്ള ശേഷി കൂടുതൽ സ്ത്രീക്കാണ്. എന്നാൽ നിറത്തിനെക്കുറിച്ചുള്ള കാര്യത്തിലാണെങ്കിൽ അതും സ്ത്രീക്കാണ് കൂടുതൽ. പുരുഷന്മാർക്ക് അത്രത്തോളം കഴിവുണ്ട് എന്ന് പറയുവാനായിട്ട് സാധ്യമല്ല. അതുകൊണ്ടാണ് പുതിയ വസ്ത്രങ്ങൾ നിങ്ങൾ സ്ത്രീക്ക് വാങ്ങിക്കൊണ്ട് കൊടുക്കുമ്പോൾ, നിങ്ങളുടെ ഭാര്യയ്ക്ക് വാങ്ങിക്കൊണ്ട് കൊടുക്കുമ്പോൾ ആ നിറത്തെക്കുറിച്ച് കൂടുതൽ പരാതി നിങ്ങൾ കേൾക്കുവാൻ ഇടയാവുക. അതുപോലെ ഭാവങ്ങളെ തിരിച്ചറിയുവാനായിട്ട്, മുഖഭാവങ്ങളെ തിരിച്ചറിയുവാനായിട്ട് സ്ത്രീക്ക് കഴിവ് കൂടുതലാണ്. ഭാഷ പഠിക്കുവാനായിട്ട് സ്ത്രീക്ക് കഴിവ് കൂടുതലാണ്. എന്നാൽ യുക്തിപരമായി ചിന്തിക്കുന്ന കണക്ക് പോലുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് ഉൾക്കൊള്ളുവാൻ, പറയുവാൻ, പഠിക്കുവാനുമുള്ള ശേഷി പുരുഷന്മാർക്കാണ് എന്നാണ് സാധാരണ അതിനെക്കുറിച്ച് പറയുന്നത്. പിന്നെ മുഖഭാവങ്ങളെ മറയ്ക്കുവാനുള്ള ശേഷി സ്ത്രീക്ക് കൂടുതലാണെന്ന് പറയാറുണ്ട്. പുരുഷന്മാർക്ക് അവരുടെ വികാരങ്ങളെ മറയ്ക്കുവാനുള്ള ശേഷി വളരെ വളരെ കുറവാണ്. ഭയം, നമുക്കറിയാം, ഭയത്തിൻ്റെ ഒരു തലമാണ് ഫോബിയ. ഫോബിയ എന്ന് പറഞ്ഞാൽ പ്രത്യേക സാധനങ്ങളോടോ വസ്തുക്കളോടോ അല്ലെങ്കിൽ ചുറ്റുപാടുകളോടോ സാഹചര്യങ്ങളോടുള്ള അകാരണമായ ഭയമാണ്. ഫോബിയയെക്കുറിച്ച് പഠിക്കുന്നവർ പറയുന്നത് ആ ഭയം കൂടുതൽ സ്ത്രീക്കല്ല, പുരുഷനാണ്. പക്ഷേ സാധാരണ ലോകം വിചാരിക്കുന്നത് സ്ത്രീക്കാണ് ഭയം കൂടുതൽ. ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്കറിയാമായിരിക്കും. ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നതോടുകൂടെ തന്നെ ഒരു കുടുംബത്തിൽ പരസ്പരം ജീവിക്കുമ്പോൾ പരസ്പര ബന്ധത്തിൽ വളരുവാനായിട്ട് സഹായിക്കും. മറ്റേ ആളിൻ്റെ അറിവുകൾ, മനസ്സിലാക്കലുകൾ എന്താണ് എന്ന് തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. ആ അറിവുകൾ നിങ്ങൾക്കും പങ്കുവയ്ക്കാം, താഴെ നിങ്ങൾക്ക് പങ്കുവയ്ക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി. താങ്ക് യു.